ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലുള്ള തിരൂരിനടുത്ത് എൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ. അധികം ആരും കാണാത്ത ഒരു ഏരിയയാണ് കല്യാണ ഓറു എന്നറിയപ്പെടുന്ന ഒരു വാട്ടർഫോളാണ് കേട്ടോ. ഇന്നത്തെ കാഴ്ച ഇവിടുത്തെ തന്നെ എല്ലാവരും ഫുള്ളായി കാണാൻ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഗായ്സ്, ഈ പാറ കണ്ടോ? ഈ പാറയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മനസ്സിലാവും. ഇവിടുന്നാണ് കേട്ടോ നമ്മളെ കല്യാണ ഓറുവിൻ്റെ ഉത്ഭവം. ഇത് കോറയാണ് കേട്ടോ. സൂര്യൻ ഉദിച്ച് നിൽക്കുന്നതുകൊണ്ട് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഗായ്സ്, ഇതാണ് കേട്ടോ കല്യാണ ഓറു എന്നറിയപ്പെടുന്ന വാട്ടർഫോൾ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി കഞ്ഞിപ്പുര ഭാഗത്തു നിന്നും ഒരു ഉള്ളോട്ടുള്ള ഏരിയയാണ്. ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്താൽ കാണുന്നതാണ്. ഇത് ഈ കല്യാണ ഓറുവിൻ്റെ ഒരു ഫസ്റ്റ് അങ്ങനത്തെ ഒരു ഏരിയയാണ്. ഇവിടെ ഇത് ഉത്ഭവിക്കുന്നത് സത്യത്തിൽ ഒരു കോറിയിൽ നിന്നാണ് കേട്ടോ. ഇതിൻ്റെ ഈ വെള്ളം കാര്യങ്ങളൊക്കെ വരുന്നത് ഒരിക്കലൊരു കാടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു അരുവി പോലെയുള്ള ഫീലാണ്. നോക്കൂ, ശരിക്കലൊരു കാടിനുള്ളിലെ അരുവിയെ പോലെയുള്ളൊരു ഫീലാണ്. ഉള്ളോട്ടൊന്നും പോകാനുള്ളൊരു ക്യാപ്പില്ല, അല്ലാണ്ട് പോവായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് ഭാഗങ്ങളെ ബന്ധിപ്പിച്ചിട്ടുള്ളൊരു പാലുണ്ട് കേട്ടോ. അവിടുന്ന് വരുന്ന ജനങ്ങൾക്ക് ഇങ്ങോട്ട് കിടക്കാനും ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പോകാമല്ലോ. പക്ഷേ നല്ല രീതിയിൽ സംരക്ഷിക്കാതെ കൊണ്ട് കാടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ യൂസ് ഇപ്പോൾ ഉണ്ടോയെന്നുള്ളത് അറിയില്ല. ഗായ്സ്, നമ്മൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് മാറി ഈ ഭാഗത്തേക്ക് വന്നിട്ടോ. നമ്മളവിടുന്ന് കണ്ട വെള്ളം ഒഴിക്കുന്ന ഏരിയയാണിത്. അവിടുന്ന് വന്നപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി നല്ല രീതിയിലുള്ളൊരു വ്യൂ കിട്ടി. ഗായ്സ്, ഏതായാലും വന്നതല്ലേ, വെള്ളത്തിലൊന്ന് ഇറങ്ങാം കേട്ടോ. ചുറ്റുഭാഗം ഫുള്ള് പാറയാണ് കേട്ടോ. ഇവിടെ കോറിയിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഫുള്ള് പാറകളാണ് കേട്ടോ. ഗായ്സ്, ഒരു ഉറവ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ പാറൻ്റെ ഇടയിൽ. ഗായ്സ്, നോക്ക്, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള നല്ലൊരു വാട്ടറാണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. ഇങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. ഗായ്സ്, മീനുകളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ മീനുകളൊക്കെ കാണുന്നുണ്ട്. നല്ലൊരു വ്യൂ ആട്ടോ ഗായ്സ്. ഫുള്ള് പാറകളാൽ ചുറ്റപ്പെട്ടൊരു ഏരിയ. നമ്മുടെ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്ക് അടുത്തുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ മലപ്പുറം ജില്ലയിലുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് വന്ന് കാണാം. നല്ലൊരു പ്ലേസാണ്. ഇവിടെ ഉള്ളോട്ടൊക്കെ പോകാൻ പറ്റുമെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടുമായിരുന്നു. ഞാണ്ടൊന്നും വയ്യില്ല. ഗായ്സ്, നിർബന്ധമായിട്ടും മലപ്പുറം ജില്ലയിലുള്ളവരാണെങ്കിൽ വന്ന് കാണാൻ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അധികം ആരും തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ടും അപ്പോൾ സേഫാണെന്നതും ഉറപ്പാണ്. അവിടുന്നേ ആണ് കേട്ടോ ഒഴുകി വരുന്നത് വെള്ളം. ഇത് കോറിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. എവിടേക്കാണ് എന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ എൻഡ് കാണാൻ പറ്റുമോയെന്നൊന്ന് നോക്കാം. വീണ്ടും കയറി പോവുകയാണ്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
മലപ്പുറം ജില്ലയിലുള്ളവരാണെങ്കിൽ ഈ തിരൂർ ഭാഗത്തുള്ളവർ നിർബന്ധമായും വന്ന് കാണാം. നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഫസ്റ്റായിട്ട് വന്ന് കാണാം. വാട്ടർഫോൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ കേട്ടോ. ഗൈസ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കൂ. അവിടുന്നേ വരുന്നൊരു വെള്ളച്ചാട്ടം കേട്ടോ. മേൾക്കൊക്കെ തികച്ചൊരു കാട് പോലെ ഫീൽ ചെയ്യുന്നൊരു ഏരിയയാണ്. സൂര്യനതട്ടോ ഒലിച്ചിരിക്കുകയാണ്. നല്ലൊരു ഏരിയ കേട്ടോ. കുളിക്കാൻ പറ്റുന്ന ഏരിയ കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വന്ന് കാണാം. ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുക്കാൻ കഴിയുന്നൊരു ഏരിയയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അധികം ആരും തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ല. തികച്ചൊരു കാടിനുള്ളിലുള്ള ഒരു അരുവി പോലെ ഫീൽ ചെയ്യുന്ന സ്ഥലം. മാസ്ക് വേണ്ട. ഇപ്പോൾ ഈ കൊറോണ സമയത്തൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നമുക്കൊരു ടൂറിസ്റ്റ് പ്ലേസ് അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അത്. കണ്ടില്ല, ചുറ്റുഭാഗം ഫുള്ള് പാറകളും കാര്യങ്ങളാണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. പക്ഷേ വരുന്നവർ രാവിലെ വരാൻ നോക്കുക പരമാവധി. നല്ലൊരു വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കാണാം. ആ കാണുന്ന ഏരിയയിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരണം കേട്ടോ. അടിയിലോട്ട് വന്നാലാണ് ഈ കാഴ്ച കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വരുന്ന വഴികളൊക്കെ ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും അത് അനുസരിച്ച് വരിക. നല്ല രീതിയിൽ അവസാനം എത്തിക്കഴിഞ്ഞാൽ നല്ല വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ മേലിൽ നിന്നുള്ള വിഷ്വലാട്ടോ. അടിപൊളി പ്ലേസാണ്. തീർച്ചയായിട്ടും എല്ലാവരും വരിക. ഒരു പ്രത്യേക തരം ചെടിയാണ് കേട്ടോ. ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഈ ഉറവയുടെ എൻ്റെ തേടിയിട്ടുള്ള യാത്രയാണ് കേട്ടോ. പക്ഷെ ഒരുപാട് നമ്മൾ പോയി ഒന്നും കാണുന്നില്ല കേട്ടോ. എവിടേക്കാണ് അവസാനിക്കണമെന്ന് മനസ്സിലാക്കാൻ കഴിയണില്ല. കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. നല്ലൊരു ഏരിയ കേട്ടോ. ഫുള്ള് കോറുകളും പാറകളും മാത്രമുള്ളൊരു ഏരിയ. ചുറ്റുഭാഗം കാട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ശരിക്കും നല്ലൊരു ഫീൽ കേട്ടോ. ഇത് നോക്കിയേ, അവിടുന്ന് നടന്ന് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന് വെറുതെ അതിൽ നല്ലൊരു വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. ഇനി വയനാട്ടിൽ ഇടുക്കിയിലൊന്നും പോകണ്ട. മലപ്പുറംകാർ അങ്ങനത്തെ വെള്ളച്ചാട്ടങ്ങൾ അരുവികൾ കാണണമെങ്കിൽ വളാഞ്ചേരിയിലേക്ക് വന്നാൽ മതി കേട്ടോ. ഇവിടെയും കൂടി ഒന്ന് ഇറങ്ങാം. ഇവിടേക്ക് വന്നിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല. ഇതൊരു മുള്ളായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല. ഫുള്ള് മുള്ളാണ്. മേത്ത് തട്ടിയാൽ പണിയാവും. ഫുള്ള് പുല്ലും കാര്യങ്ങളും പാറകളും മാത്രമുള്ളൊരു ഏരിയ കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലേസാണ്. അധികം ആർക്കും അറിയാത്തൊരു ഏരിയയും കൂടിയാണ്. പക്ക സേഫായിട്ടുള്ള ഏരിയയാണ്. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് വരിക. ഈ വഴികളിലൂടെയൊക്കെ വേണം കേട്ടോ ഗായ്സ് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അത്യാവശ്യം റിസ്ക് പിടിച്ച വഴികളൊക്കെയാണ് ഗായ്സ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തട്ടോ. മലപ്പുറം ജില്ലയിലുള്ളവരാണെങ്കിൽ മസ്റ്റായി വന്ന് കാണാം. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.